പറയുമ്പോൾ ടൈപ്പ് സി ടു ടൈപ്പ് സി കേബിളാണ്. ഈ ഒരു കേബിളാണ് ഇതിനോടൊപ്പം കൊടുക്കുന്നത്. അപ്പോൾ ഈ കേബിൾ ഉപയോഗിച്ച് നമുക്ക് മറ്റേത് കേബിളിലേക്കും അല്ലെങ്കിൽ മറ്റേതൊരു ഫോണിലേക്കും കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. കൂടാതെ ഇതിൽ തന്നെ ഒരു സിം ഇജക്ടർ ടൂളും കൊടുക്കുന്നുണ്ട്. ഇത്രയേറെ ഔട്ട്പുട്ടുള്ള മറ്റൊരു പവർ ബാങ്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്രയും കേബിളുകൾ ഒരുമിച്ച് ഒരു പവർ ബാങ്കിൽ വരുന്നത്. നമുക്ക് ഏതൊരു ഡിവൈസിലും നമുക്ക് ചാർജ് ഇൻപുട്ട് നൽകണമെങ്കിലും അതുപോലെ തന്നെ ചാർജ് ഔട്ട്പുട്ട് നൽകണമെങ്കിലും ഇൻബോക്സ് ആയിട്ട് നമുക്ക് എല്ലാ കേബിൾസും ഇതിൽ ഇൻക്ലൂഡ് ആയിട്ട് നൽകിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് ക്യാരി ചെയ്ത് നടക്കുന്ന സമയത്ത് 1-2 സിമ്മൊക്കെ ഉണ്ടെങ്കിൽ അതുവരെ ഇതിൽ ഹോൾഡ് ചെയ്ത് വെക്കാൻ സാധിക്കും. അപ്പോൾ നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ബുദി എന്ന കമ്പനിയുടെ ഈ ഒരു 5000 mAh പവർ വരുന്ന ബാറ്ററിയെ പറയാം. കൂടാതെ ഇതിൽ നിന്നും ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുന്നത് 5 വോൾട്ട് 2.1 ആംപിയർ 10 വാട്ട് പവറിലാണ്. അത്യാവശ്യം ഫാസ്റ്റ് ആയിക്കൊണ്ട് തന്നെ നമുക്ക് മൊബൈൽ ഫോൺ ചാർജ് ചെയ്തെടുക്കാൻ ഈ ഒരു പവർ ബാങ്ക് ഉപയോഗിച്ച് സാധിക്കും. അപ്പോൾ നമുക്കൊരു ട്രാവലിംഗ് സമയത്ത് നമുക്ക് കോമ്പാക്റ്റബിൾ ആയിക്കൊണ്ട് ഏതൊരു ഡിവൈസും ചാർജ് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പവർ ബാങ്ക് തന്നെയാണത്. കൂടാതെ 10 വാട്ട് മാക്സിമം പവർ ഔട്ട്പുട്ടും ഈ ഒരു പവർ ബാങ്കിൽ നമുക്ക് ലഭിക്കും. ഏതായാലും ഈ ഒരു പവർ ബാങ്ക് നിങ്ങൾക്ക് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇത് അവൈലബിൾ ആയിട്ടുള്ള ഓൺലൈൻ സ്റ്റോറുകളുടെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഇത് ഓഫ്ലൈൻ ആയിട്ട് നിങ്ങൾക്ക് ഖത്തറിൽ വാങ്ങിക്കാൻ വരുന്ന സ്റ്റോറുകളുടെ ഡീറ്റെയിൽസ്, ഇതിൻ്റെ പ്രൈസും ഒക്കെയാണ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തുടർന്നും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോസൊക്കെ കാണുവാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. താങ്ക് യു.